അദ്ദേഹം ഇതിനകം പറഞ്ഞിട്ടുള്ള പ്രസംഗങ്ങളിലും അതുപോലെ തന്നെ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ബോണഫൈഡീസ്, അതായത് എല്ലാ ഉത്തമ വിശ്വാസത്തോടും അദ്ദേഹത്തിന് കിട്ടിയ ഇൻഫർമേഷൻസ് വെച്ചുകൊണ്ട് പറഞ്ഞതാണ്. പ്രധാനമായിട്ട് ഈ കേസുകളെ സംബന്ധിച്ചാണ് ഇന്ന് കോടതി പോലും ചോദിച്ചത്. കോടതി പോയി ചോദിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, പ്രഥമ ദൃഷ്ടിയാൽ അദ്ദേഹത്തിനെതിരെ അനവധി കേസുകൾ ഉണ്ട് എന്ന് ലോകായുക്തയുടെ വെബ്സൈറ്റിൽ ഇന്ന് കാലത്ത് 29/4/2016 കാലത്ത് 10:30 ആസ് ആൺ 10:30 വന്ന സൈറ്റിൽ ഉള്ളതാണ് ഞാൻ എടുത്ത് കാണിച്ചത്. അതിൽ തന്നെ 6 കേസുകളിൽ പ്രഥമ ദൃഷ്ടിയാൽ പിന്നെ തെളിവുണ്ടെന്ന് കണ്ട്, അഴിമതി കേസുകൾ പ്രഥമ ദൃഷ്ടിയാൽ തെളിവുണ്ടെന്ന് കണ്ടിട്ട് അത് വിചാരണ നടക്കുന്നു. അതിൽ ബാക്കി 6 കേസുകൾ പ്രിലിമിനറി എൻക്വയറിക്ക് വെച്ചിരിക്കുന്നു. അങ്ങനെ 12 കേസുകൾ ഇപ്പോഴും നിലവിലുണ്ടെന്ന് ലോകായുക്തയുടെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ കാണാം. നിങ്ങൾക്ക് ഫോർ എക്സാമ്പിൾ കേസ് ഹിസ്റ്ററി ഓഫ് ഡീറ്റെയിൽസ് എഗൻസ്റ്റ് ശ്രീ ഉമ്മൻ ചാണ്ടി, ഇത് പ്രത്യേകം സൈറ്റിലുണ്ട്. യു ക്യാൻ ആൾസോ ഗോ ത്രൂ ദി സൈറ്റ്സ്, ലോകായുക്ത മാസ്റ്റർ സർവീസ് ലിങ്ക്സ് ഡൗൺലോഡ്. ഉമ്മൻചാണ്ടിക്കും മന്ത്രിസഭാ അംഗങ്ങൾക്കും എതിരെ വിവിധ കോടതികളിലും ലോകായുക്തയുള്ള ഉൾപ്പെടെയുള്ള വിവിധ ഫാറങ്ങളിലും ജുഡീഷ്യൽ ഫാറങ്ങളിലും കേസുകൾ നിലവിലുണ്ട്. ആ നിലവിലുള്ള കേസുകളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് കിട്ടിയ ഇൻഫർമേഷൻസ്, വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ ഇൻഫർമേഷൻ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹം ഈ സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയത്. അതുകൊണ്ട് ആ സ്റ്റേറ്റ്മെൻറ്റിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് ഞാൻ കൗണ്ടറും കൊടുക്കാൻ പോകുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഉദ്ദേശം നടക്കില്ല എന്ന് വ്യക്തത വന്നു. കാരണം അദ്ദേഹത്തിൻ്റെ വളരെ വ്യക്തമായിട്ട് കോടതി തന്നെ പറഞ്ഞു, ഇവിടെ പൊളിറ്റിക്കലായിട്ടുള്ള രാഷ്ട്രീയ എന്തോ പറഞ്ഞാൽ രാഷ്ട്രീയം കളിക്കാനുള്ള വേദിയല്ല എന്ന് പിന്നെ കോടതി വളരെ വ്യക്തമായിട്ട് ഉമ്മൻചാണ്ടിയുടെ വക്കീലിനെ പിന്നെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു.